ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി മഴയൊക്കെ പെയ്ത് തീർന്നിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെറിയ ഷോപ്പിങ്ങും അതുപോലെ മഴയൊക്കെയുള്ള സമയത്ത് ചെന്നിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു നല്ല മജ്ബൂസ് കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പോകുന്നത് ഷുവൈക്ക് ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്കാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ ഫുഡൊക്കെ കിട്ടുന്ന സിംഗേരിയ എന്ന ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ ആദ്യം പോകുന്നത്. ഒരുപാട് വെറൈറ്റി നൂഡിൽസ് അതുപോലെ സോസുകളൊക്കെ കിട്ടും കേട്ടോ ഇവിടെ. ജപ്പാൻ, തായ്ലാൻഡ് അതുപോലെ ചൈനീസ് ഇവിടുത്തെയൊക്കെ വെറൈറ്റി ഫുഡ് കളക്ഷൻസ് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഒരു ഐറ്റംസ് നമ്മൾ സൂഷിയിലൊക്കെ കാണുന്ന ഒരു പിക്കിളാണ് കേട്ടോ. അതുപോലെ കൊറിയൻ ഫുഡിൻ്റെ കൂടെ സൈഡായി കഴിക്കുന്ന ഒരു പിക്കിൾസ് ആണ് കേട്ടോ ഇത്. മധുരവും അതുപോലെ പുളിയൊക്കെ ആയിട്ട് വലിയ ടേസ്റ്റൊന്നും ഇതിനില്ല. നമ്മളിവിടുന്ന് എടുത്ത ഒരു ഐറ്റം ഈ ഡംപ്ലിങ്സ് ആണ് കേട്ടോ. അതൊരു നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഇവിടെ കുറേ ഡ്രൈ ആയിട്ടുള്ള ലീവ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ മെഡിസിൻസ് ആണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ സ്നെയിൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാനാണോ ഫേഷ്യൽ ചെയ്യാനാണോ എന്നൊന്നും അറിയില്ല. അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ ഉണ്ട് സ്നെയിലിന് ഇവിടെ. സ്പഗേത്തി സോസ് അതുപോലെ ക്യാരറ്റ് സോസ്, സോയ് സോസ്, ഫാൻസി സോസ് അങ്ങനെ കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ ഇവിടെ. ഡ്രൈ ആക്കിയിട്ടുള്ള സ്ക്വിഡാണ് കേട്ടോ ഇത്. അതുപോലെ വെറൈറ്റി സീ ഫുഡൊക്കെ പലതരത്തിൽ നമുക്കിവിടെ വാങ്ങിക്കാൻ കഴിയും. ഷെഫുമാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് തരം വെറൈറ്റി കത്തികളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഓയിസ്റ്ററിൻ്റെ ഫ്രീസർ ബോക്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ്. ചൂടാക്കി കഴിക്കുന്ന ഒരു ഐസ്ക്രീമാണ് അത്. ചൂടാക്കാതെയും നമുക്ക് ഈ ഐസ്ക്രീം കഴിക്കാൻ പറ്റും. അപ്പോൾ ചൂടാക്കാതെ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ഇവർ ഈ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടുന്ന് നേരെ പോയത് മത്താം ബഹറാത്തി എന്ന ഈ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഏകദേശം അവിടെ അടുത്തായിട്ട് തന്നെ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്.
ഫാമിലീസിനൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ല സൗകര്യമുള്ള സ്ഥലം മുകളിലായതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് പോകാം. ഇരുന്ന് കഴിക്കാനുള്ള ദിവാനി സ്റ്റൈലിലൊക്കെയാണ് കേട്ടോ ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നിലത്തിരുന്ന് കഴിക്കാൻ പറ്റാത്തവർക്ക് ടേബിളും കസേരയൊക്കെ ആയിട്ട് വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. മഴയുള്ള സമയത്ത് വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ ദിവാനി സ്റ്റൈലിൽ ഈ ഭാഗത്ത് തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്താൽ ആദ്യം നമുക്ക് കിട്ടുന്നത് ഇതുപോലത്തെ പരിപ്പിൻ്റെ ഒരു സൂപ്പാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സൂപ്പ് തന്നെയാണ് ഉള്ളത്. തണുപ്പ് കാലത്തൊക്കെ അധികവും അറബ്സൊക്കെ കുടിക്കുന്ന ഒരു സൂപ്പാണ് ഈ പരിപ്പ് സൂപ്പ്. ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള സൂപ്പാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള മട്ടൻ മജ്ബൂസ് എത്തിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള കറികൾ ചൂസ് ചെയ്യാം കേട്ടോ. ദക്കൂസ് അതുപോലെ മറക്ക് എന്നൊക്കെ പറയുന്ന കറികളാണ് കിട്ടുന്നത്. ഈ മജ്ബൂസിൻ്റെ പ്രത്യേക ടേസ്റ്റ് എന്ന് പറഞ്ഞത് ഇതിൻ്റെ മീറ്റ്സ് തന്നെയാണ്. മട്ടൻ പീസ് ഒരുപാട് ഡീപ്പ് ഫ്രൈ അല്ല, സോഫ്റ്റ് ആയിട്ട് അധികം മണമൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റിലുള്ള പീസസ് തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് വാങ്ങിച്ച മറക്ക് ബാമിയാണ്. ബാമിയ എന്ന് വെച്ചാൽ വെണ്ടയ്ക്കാണ് കേട്ടോ. കറികളൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബീൻസ്, അതുപോലെ വെണ്ടക്ക, അതുപോലെ പ്ലെയിൻ ദക്കൂസൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഇവിടെ. അപ്പോൾ ഇവിടെ മട്ടൻ മജ്ബൂസ് മാത്രമല്ല ദജാജ് ഫാഹം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മത്താമിൻ്റെയും സിംഗേരിയ ഷോപ്പിൻ്റെയും ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അതിൽ വന്നിട്ട് എടുക്കാം. ഇതാണ് നമ്മൾ സിംഗേരിയയിൽ നിന്നും വാങ്ങിച്ച റൈസ് കേക്ക്. ഇതൊരു കൊറിയൻ ഫുഡാണ്. ചീസി ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്. പിന്നെ ഈ ഒരു ഡംപ്ലിങ്സ് ആണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചത്. കണ്ടാൽ മോമോസ് പോലെയൊക്കെ ഇരിക്കും. നമുക്ക് രണ്ട് രീതിയിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റീം ചെയ്തും അതുപോലെ ഫ്രൈ ചെയ്തും. പക്ഷേ എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഫ്രൈ ചെയ്തെടുത്ത ഡംപ്ലിങ്സ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.